ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവനല്ലേ പൊന്നുമൂര്, കള്ളു കുടിച്ചില്ലേടോ, വ്യഭിചരിച്ചില്ലേടോ, പലിശ തിന്നില്ലേടോ, എന്തെല്ലാം മോശമായ പ്രവർത്തനങ്ങളുമായി കഴിയുന്നവരോ, ചെറുപ്പക്കാരാ നന്നാകണമെന്ന് തോന്നുന്നില്ലേ പൊന്നുമോര്, പ്രായം കുറെ ആയില്ലേടോ, ഈ അഹങ്കാരം മുഴുവനും കാണിച്ചിട്ട് എന്നും നിന്നെ പടച്ചവനൊന്നും തരാതെ ഈ ദുനിയാവിലൂടെ നടത്തിക്കൊണ്ട് നടക്കുന്നില്ലേ, എല്ലാമൊന്ന് നിനക്ക് നിർത്തിക്കൂടെ, എല്ലാ ദുശീലങ്ങളും ഒന്ന് നിർത്തിക്കൂടെ, ഒരു പ്രിയപ്പെട്ട പിതാവെന്ന് കരന്നുകൊണ്ട് പറയുന്ന ഉസ്താദേ, എന്റെ പൊന്നുമോന് കള്ളുകുടിക്കുന്നവനാ ഉസ്താദേ, എന്നെ തല്ലുന്ന ഉസ്താദേ, എന്നെ തല്ലുന്ന ഉസ്താദേ, വീടിന്റെ അകത്തൊരു സമാധാനമില്ല ഉസ്താദിന്റെ പൊന്നുമോനൊന്ന് നന്നാകാ ദുആ ചെയ്യടേ, എന്നടാ ചെറുപ്പക്കാരാ പൊന്നുമോനെ കള്ളുകുടിക്കല്ലേടാ പൊന്നുമോര്, റസൂലുള്ള പറയുകയാ സലാസത്തു നിലാ യദ്ഖുലൂന അൽജന്ന, ഒരിക്കലും സ്വർഗത്തിൽ കടക്കാത്ത മൂന്ന് വിഭാഗം ആൾക്കാരുണ്ട്, ഒരിക്കലും അല്ലാഹുവിന്റെ സ്വർഗത്തിൽ കടക്കാത്ത മൂന്ന് വിഭാഗമുണ്ട്, അതിലെ ഒരു വിഭാഗം ആരെന്നറിയുവോ, നിന്റെ തൊണ്ട കുടിക്ക് താഴെ കള്ളറക്കിയ ചെറുപ്പക്കാരാ, അല്ലാഹുവിന്റെ സ്വർഗം നിനക്ക് കിട്ടൂലടാ, അല്ലാഹുവിന്റെ സ്വർഗം നിനക്കില്ല, പണച്ച റബ്ബിന്റെ മുന്നിൽ പശ്ചാത്തപിച്ച് മടങ്ങാതെ നിനക്ക് റബ്ബിന്റെ സ്വർഗം കിട്ടുമെന്ന് നീ കരുതല്ലേ, എല്ലാ പാവങ്ങളുടെയും തലയാടാ കള്ളുകൊടി, നിന്റെ ദുനിയാവും ആഖിറവും നശപ്പെടുത്തി കളയും ചെറുപ്പക്കാരാ, മനുഷ്യരി ബൽ ഖംറ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ് മനുഷ്യരി ബൽ ഖംറ നൂറുൽ ഈമാൻ, ഏതെങ്കിലും ഒരു മനുഷ്യന് കള്ളുകുടിച്ച് കഴിഞ്ഞോൾ അവന്റെ ഈമാൻ അല്ലാഹു ഊരി മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, പിന്നെ നിനക്ക് ഈമാനില്ലടോ, 40 ദിവസം ദുആയ്ക്ക് ഇജാബത്തില്ല, നിന്നെ എങ്ങാടം ഇവിടത്തെ പള്ളിക്കാട്ടില്, നിന്റെ മരണം എങ്ങനെയെന്നറിയോ, നിന്റെ മരണം എങ്ങനെയെന്നറിയോ, നിനക്ക് ലാ ഇലാഹ ഇല്ലല്ല പറയാ കഴിയില്ലടോ, നരകം കണ്ടിട്ട് കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തിയിട്ട് മൃഗങ്ങളെ ചാകുന്നതുപോലെ വിളിച്ചൂവിയിട്ട് ചാകാരാ നിനക്ക് വിധി, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു നല്ല മരണമില്ല, നിന്നെ ഇവിടത്തെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കബറടക്കി, എല്ലാവരും നിന്റെ തല കിബലയുടെ ഭാഗത്തേക്ക് തിരിച്ചു വെച്ച് മണ്ണിട്ട് മൂടിയിട്ട് പലകൈമിട്ടിട്ട് എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് വന്നു, പോയി തുറന്നു നോക്കടാ ചെറുപ്പക്കാരാ, ഈ നാട്ടിൽ കള്ളുകുടിച്ച എവനെങ്കിലും ചത്തുപോയിട്ടുണ്ടെങ്കിൽ അവന്റെ കബറ് മാന്തി നോക്കടാ, അവന്റെ തല കിബിലയ്ക്ക് എതിരാട്, അവന്റെ തല നീ കിബിലയ്ക്ക് നേരെ വെച്ചാലും ഇരിക്കൂല, അവന്റെ തല തിരിഞ്ഞിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നാളെ എങ്ങനാ വരുന്നതെന്നറിയോ, അള്ളാന്റെ കോടതിയിൽ നീ വരുമ്പോ എല്ലാവരും നിന്നെ തിരിച്ചറിയുകയാ, വരുന്ന കോലം എങ്ങനെയെന്നറിയുവോ, പേപ്പെട്ടിയുണ്ടല്ലോ, പേപ്പെട്ടിയുണ്ടല്ലോ, നാവിങ്ങനെ നീക്കിയിട്ടിട്ട് അള്ളാഹുവേ ഇളവുലിപ്പിച്ച് കൊണ്ടുവരുന്ന പേ പിടിച്ച പട്ടി വരുന്നത് പോലെ നിന്റെ നെഞ്ചിന്റെ ഭാഗം വരെ നിന്റെ നാക്കിങ്ങനെ തൂക്കിയിട്ടിട്ട് നാളം നാറുന്ന കോലത്തില് പടച്ചവരെ നിന്നെ പരലോകത്ത് കൊണ്ടുവരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നാളെ ദുർഗന്ധമാടാ, പുടിച്ച് നാറിയവനെ പോലെ പടച്ചറബിന്റെ കോടതിയിൽ നിന്നെ കൊണ്ടുവരികയാണ്, റസൂലുള്ള പറയുന്നു നിനക്ക് റബ്ബിന്റെ സ്വർഗം ഹറാമാ, അല്ലാഹുവിന്റെ സ്വർഗം നിനക്ക് കിട്ടൂല, പ്രവാചകൻ അവിടെന്ന് പറയുന്നു നഹുറുൽ ഖിബാ, നരകത്തിൽ എവിടെയാ കിടക്കുന്നതെന്നറിയോ, ഈ കടയിൽ കിടക്കുന്ന ചെറുപ്പക്കാരാ, നരകത്തിന്റെ അടിത്തട്ടിലെ നെഹ്റുൽ ഖിബാൽ എന്ന് പറയുന്ന ഒരു നദിയുണ്ടടാ, എന്തേ റസൂലല്ലാ നബിയോട് ചോദിക്കുന്ന നെഹ്റുൽ ഖിബാൽ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയോ, നരകവാസികളുടെ ചീഞ്ചലം ഒഴുകുന്ന നദിയാ, അതിനകത്താണ് നിന്നെ നാളെ ഇടുന്നത്, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ആയിഷാബി വൃതി അല്ലാഹു തആലാർക പറഞ്ഞതെന്നറിയുവോ, കള്ളുകുടിയന്റെ കൂടെ നടക്കുന്നവന്, കള്ളുകുടിയന്റെ കൂടെ നടക്കുന്നവര്, അവന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നവര്, അവന്റെ കൂടെ കൂട്ടുകൂടുന്നവര്, റസൂലുള്ള പറയുന്ന മന തസവ്വജ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ് മനുഷ്യരി ബൽ ഖംറ ഫലാ തസവ്വജു, വാപ്പാ കള്ളുകുടിക്കുന്നവന് നിന്റെ മക്കളെ കെട്ടിച്ചു കൊടുക്കല്ലോ, പറയുന്നത് ലോകത്ത്
ഉമ്മത്തിന്റെ നേതാവോ അവിടെന്ന് പറയുന്ന കള്ളുകുടിയിന് നിന്റെ മക്കളെ കെട്ടിച്ചു കൊടുക്കല്ലേ. അവിടെന്ന് പറയുന്നു വൈൻ മരിലാ ഫലാ ഈ നാട്ടില് കള്ളുകുടിച്ച് നടന്ന പുരത്തര് അള്ളാഹുവേ ചാകാൻ കിടക്കുകയാണ് രോഗം പിടിച്ച് കിടക്കുകയാ പോയി നോക്കല്ലേ മോനെ നന്നാകാത്തവരോ ആ കിടപ്പില് കിടന്നുകൊണ്ട് കള്ളുകുടിക്കുന്നവനോ തൗബയ്യാ മനസ്സില്ലാത്തവരോ നിങ്ങൾ അവനെ പോയി നോക്കല്ലേ അള്ളാഹുവേ വല തുസല്ലി അലീഹി അവന്റെ മയ്യത്ത് നമസ്കരിക്കല്ലേ കള്ളുകുടിച്ച് ചത്തുപോയവന്റെ മയ്യത്ത് നിസ്കരിക്കരുത് അവന്റെ ജനാസയുടെ പുറകിൽ നടക്കരുത് അവന്റെ ജനാസയുടെ പുറകിൽ നടക്കരുത് അവനോട് നിങ്ങൾ സലാം പറയല്ലേ റസൂലുള്ള പറയുകയോ കള്ളുകുടിക്കുന്നവന് ആരെങ്കിലും ഒരുരുള ഭക്ഷണം കൊടുത്താ സ്വന്തം ഉമ്മാനെ വ്യഭിചരിച്ചതിന് തുല്യവോ സ്വന്തം ഉമ്മാനെ വ്യഭിചരിച്ചതിന് തുല്യവോ അവന് ഭക്ഷണം കൊടുക്കല്ലേ അവനൊരു രൂപ സഹായം കൊടുക്കല്ലേ അവന്റെ കൂടെ നടക്കല്ലേ കള്ളുകുടിക്കുന്നവന്റെ കൂടെ നടക്കുന്നവര് നാളെ പരലോകത്ത് വരുന്നത് എങ്ങനെയെന്നറിയോ അന്ധനെ പോലെയാ അന്ധനെ പോലെയാ നാളെ പരലോകത്ത് വരുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ എന്തേ പറഞ്ഞ് കള്ളുകുടിക്കുന്നവന് നിങ്ങൾ സലാം പറയരുത് കള്ളുകുടിയന് മക്കളെ കെട്ടിച്ചു കൊടുക്കരുത് കള്ളുകുടിയന് നിങ്ങൾ ഭക്ഷണം കൊടുക്കരുത് കള്ളുകുടിയനോട് നിങ്ങൾ അവന്റെ കൂടെ നടക്കരുത് എന്തെല്ലാം കാര്യങ്ങൾ അവന്റെ മയ്യത്ത് നിസ്കരിക്കരുത് പള്ളി കൊണ്ടുവന്ന് കബറടക്കരുത് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ എന്താ പറഞ്ഞ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ പള്ളിയിലെ സെക്രട്ടറി വരെ കള്ളുകുടിക്കുന്നവനാ പിന്നെ കബറടക്കാൻ പള്ളി കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ എവിടെ കൊണ്ടുവരെ കള്ളുകുടിയിൽ പള്ളിയിലെ കമ്മിറ്റിക്കാരൻ തന്നെ കള്ളുകുടിക്കുന്നവൻ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ മോൻ മരിച്ചു പള്ളി കൊണ്ടുവന്ന് കുഴിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ അടുത്ത വെട്ടുമുത്തറാത്തീവ് നടക്കൂലേ അപ്പൊ എന്തേ ചെയ്ത പുഴുത്ത് നാറും വീട്ടിയിട്ട പുഴുത്ത് നാറും അല്ല എന്തേ പറഞ്ഞെന്നറിയോ അനുവല്ലിഹി മാത്തമല്ലാവനുസ്ലിഹി ജഹന്ന നബിയെ പറയാനുള്ളത് പറ അവൻ വേണമെങ്കിൽ നന്നാവട്ടെ ഇല്ലെങ്കിൽ ചത്തുപോയാ കൊണ്ടുവന്ന് കുഴിച്ചിട്ടേര് ഞാൻ നോക്കിക്കൊള്ളാന്ന് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ അല്ല നോക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ അതുകൊണ്ട് പറയുന്നൊരു വാപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു ഉസ്താദെ ചിലപ്പോ ഈ സദസ്സിന്റെ എവിടെങ്കിലും കാണുമവൻ എന്നെ തല്ലുന്നു ഉസ്താദെ കള്ളും കുടിച്ചിട്ട് വന്നിട്ട് അള്ളാഹു ആ പിതാവിന് ക്ഷമ കൊടുത്തന് ഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ആ പിതാവിന്റെ പൊന്നുമോൻ അള്ളാഹു ഹിദായത്ത് കൊടുത്തന് ഗ്രഹിക്കുമാറാകട്ടെ വേണ്ട ചെറുപ്പക്കാരെ അള്ളാഹിന്റെ സ്വർഗം നീ സ്വപ്നം കാണണ്ട അള്ളാഹുവിന്റെ സ്വർഗം കിട്ടുമെന്ന് നിന്റെ ദുനിയാവ് ആഹ്റവും പോവും അള്ളാഹു നാളെ പരലോകത്ത് വരുമ്പോ പേപ്പട്ടി വരുന്നത് പോലെയാണ് നാളെ പരലോകത്ത് വരുന്നത് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.